നമ്മളെല്ലാവരും വിമാനത്തെ ഒരു വലിയ അത്ഭുതമായി നോക്കിക്കാണാറുണ്ട്. ഈ വിമാനം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? എങ്ങനെയാണ് അതിന് വായുവിലൂടെ സഞ്ചരിക്കാൻ സാധ്യമാകുന്നത്? ഗുരുത്വാകർഷണ ബലം കാരണം അത് താഴേക്ക് പതിക്കാത്തത് എന്തുകൊണ്ടാണ്? ഒരു പൈലറ്റിൻ്റെ ജോലി എന്താണ്? അദ്ദേഹം എങ്ങനെയാണ് വിമാനത്തെ നിയന്ത്രിക്കുന്നത്? വിമാനത്തെ ഒരു വശത്തേക്ക് തിരിക്കണമെങ്കിൽ എങ്ങനെയായിരിക്കും അദ്ദേഹം തിരിക്കുക? എങ്ങനെയായിരിക്കും അതിനെ ടേക്ക് ഓഫ് ചെയ്യുക? എങ്ങനെയായിരിക്കും കൃത്യമായിട്ട് അതിനെ റൺവേയിലേക്ക് ലാൻഡ് ചെയ്യിപ്പിക്കുക? ഈ കാര്യങ്ങളൊക്കെ തന്നെയാണ് വളരെ വിശദമായി, വളരെ സിമ്പിളായിട്ടുള്ള ഭാഷയിൽ നമ്മൾ വിശകലനം ചെയ്യാൻ പോകുന്നത്. ആദ്യം നമുക്ക് ടേക്ക് ഓഫിൽ നിന്നും തന്നെ തുടങ്ങാം. ടേക്ക് ഓഫ് എന്നാൽ റൺവേയിലൂടെ കുറേ അധികം നേരം സഞ്ചരിച്ച് ഒരു പെർട്ടിക്കുലർ ദൂരം എത്തുമ്പോൾ അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ വേഗത എത്തുമ്പോൾ അത് മുകളിലേക്ക് ഉയരുന്നതാണ്. എങ്ങനെയാണ് അതിന് മുകളിലേക്ക് ഉയരാൻ സാധിക്കുന്നത്? അതിൻ്റെ തുടക്കത്തിലേക്ക് തന്നെ വരാം. ആദ്യം ചെയ്യേണ്ടത് അതിൻ്റെ എഞ്ചിനെ പ്രവർത്തിപ്പിക്കുക എന്നതാണ്. പൈലറ്റ് എഞ്ചിൻ പ്രവർത്തിപ്പിക്കുന്നു. എഞ്ചിൻ പ്രവർത്തിപ്പിക്കുന്നതിലൂടെ വിമാനം മുന്നോട്ട് സഞ്ചരിക്കുകയാണ്. ആ സമയത്ത് അതിൻ്റെ വീല് റൺവേയിൽ തന്നെ ഉണ്ടായിരിക്കും. വീല് കറങ്ങുന്നതാണ്. വിമാനം മുന്നോട്ട് പതിയെ സഞ്ചരിച്ചു തുടങ്ങുന്നതാണ്. ഈ ഫോഴ്സിനെയാണ് ത്രസ്റ്റ് എന്ന പേര് കൊണ്ട് വിശേഷിപ്പിക്കുന്നത്. ത്രസ്റ്റ് കാരണമാണ് വിമാനം മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ വിമാനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വേഗത വർദ്ധിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അങ്ങനെ വർദ്ധിച്ച് ഒരു ഘട്ടം കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രത്യേക വേഗതയിലേക്ക് എത്തിച്ചേരുമ്പോൾ വിമാനം മുകളിലേക്ക് ഉയരുന്നതാണ്. എന്തുകൊണ്ടാണ് വിമാനം മുകളിലേക്ക് ഉയരുന്നത്? വിമാനത്തെ മുകളിലേക്ക് ഉയർത്താനായിട്ട് പ്രത്യേകം എഞ്ചിനൊന്നുമില്ല. അതിൽ ഘടിപ്പിച്ചിരിക്കുന്ന എഞ്ചിൻ ത്രസ്റ്റിന് വേണ്ടി മാത്രമാണ്, വിമാനം മുന്നോട്ട് പോകാൻ വേണ്ടി മാത്രമാണ്. അതിനെ മുകളിലേക്ക് ഉയർത്താൻ വേണ്ടി അതൊന്നും തന്നെ ചെയ്യുന്നില്ല. വേഗത കൂട്ടുന്നുണ്ട് എന്നത് ഒരു ഫാക്ടർ തന്നെയാണ്. എങ്ങനെയാണ് മുകളിലേക്ക് ഉയരുന്നതെന്ന് മനസ്സിലാക്കാനായിട്ട് വിമാനത്തിൽ ആക്ട് ചെയ്യുന്ന ചില ഫോഴ്സുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പരിചയപ്പെടാം. ത്രസ്റ്റ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞു. വിമാനം മുന്നോട്ട് പോകുന്നു, അതുതന്നെയാണ് ത്രസ്റ്റ്. എന്നാൽ ശക്തമായ വേഗതയിൽ കാറ്റിൻ്റെ എതിർദിശയിൽ വിമാനം മുന്നോട്ട് പോകുമ്പോൾ ആ കാറ്റ് കാരണം എതിർദിശയിലേക്ക് ഒരു ഫോഴ്സ് ഉണ്ടാകുന്നുണ്ട്. ആ ഫോഴ്സിനെയാണ് ഡ്രാഗ് എന്ന പേര് കൊണ്ട് വിശേഷിപ്പിക്കുന്നത്. ത്രസ്റ്റ് മുന്നോട്ടാണ് പോകുന്നതെങ്കിൽ ഡ്രാഗ് പിന്നിലേക്കായിരിക്കും ആ വിമാനത്തെ വലിക്കുന്നത്. ഇതുകൂടാതെയുള്ള ഫോഴ്സാണ് വെയിറ്റ്. നമുക്കറിയാം, ഭാരമുള്ള ഏതൊരു വസ്തുവിനെയും ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലം താഴേക്ക് വലിക്കുന്നതാണ്. വിമാനത്തിലും ഇത് തന്നെ സംഭവിക്കുന്നതാണ്. വിമാനം വളരെയധികം ഭാരമുള്ള ഒരു വെഹിക്കിളാണ്. ആ വെഹിക്കിളിനെ തീർച്ചയായിട്ടും ഗുരുത്വാകർഷണ ബലം താഴേക്ക് തന്നെ വലിക്കുന്നതാണ്. ആ ഫോഴ്സാണ് വെയിറ്റ്. ഇനിയാണ് പ്രധാനപ്പെട്ട ഫോഴ്സ് വരുന്നത്. അത് ലിഫ്റ്റാണ്. ലിഫ്റ്റാണ് വിമാനത്തെ മുകളിലേക്ക് ഉയർത്തി നിർത്തുന്നത്. വെയിറ്റും ലിഫ്റ്റും തമ്മിൽ ഒരു വടംവലി തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വെയിറ്റ് വിമാനത്തെ താഴേക്ക് വലിച്ചിടാനായിട്ട് ശ്രമിക്കുമ്പോൾ ലിഫ്റ്റ് അതിനെ മുകളിലേക്ക് ഉയർത്താൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്. ആ വടംവലിയിൽ ലിഫ്റ്റ് വിജയിക്കുമ്പോൾ വിമാനം മുകളിലേക്ക് ഉയരുന്നു. ഇനി നമുക്ക് ടേക്ക് ഓഫിലേക്ക് മടങ്ങി വരാം. എഞ്ചിൻ പ്രവർത്തിക്കുകയാണ്. എഞ്ചിൻ്റെ പ്രവർത്തനം കാരണം വിമാനം മുന്നോട്ട് സഞ്ചരിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. വീലിലൂടെയാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. എന്നാൽ സഞ്ചരിച്ച് ഒരു പ്രത്യേക വേഗതയിലേക്ക് എത്തിച്ചേരുമ്പോൾ വിമാനത്തിൻ്റെ ചിറകിൽ ചെറിയ മാറ്റങ്ങൾ പൈലറ്റ് വരുത്തുന്നതാണ്. വിമാനത്തിന് ലിഫ്റ്റ് എന്ന ഫോഴ്സ് നൽകുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത് അതിൻ്റെ വിങ്സ് തന്നെയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ചിറകുകൾ തന്നെയാണ്. വിമാനത്തിൻ്റെ ചിറകുകൾ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. വിമാനത്തെ ഐഡൻറ്റിഫൈ ചെയ്യുന്നത് തന്നെ അതിൻ്റെ ആ നീളമേറിയ ചിറകുകൾ കണ്ടിട്ട് തന്നെയാണ്. ആ ചിറക് കാരണമാണ് വിമാനം മുകളിലേക്ക് ഉയരുന്നത്. അപ്പോൾ ചിറകിലേക്ക് നോക്കുമ്പോൾ അതൊരു സിംഗിൾ സ്ട്രക്ചറായിട്ട് മാത്രമാണ് കാണുന്നത്. പക്ഷേ അതൊരു സിംഗിൾ സ്ട്രക്ചർ മാത്രമല്ല, അതിൽ ചില ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഭാഗങ്ങളുണ്ട്. ആ ഭാഗങ്ങൾ പൈലറ്റിന് ചലിപ്പിക്കാൻ സാധിക്കുന്നതാണ്. വിങ് പോലെ തന്നെ അതിൻ്റെ പുറകിലുള്ള ഒരു ഭാഗമാണ് ടെയില്, അല്ലെങ്കിൽ വിമാനത്തിൻ്റെ വാല്. അതിനൊരു പ്രത്യേക രൂപം തന്നെയുണ്ട്. അവിടെയും ചലിപ്പിക്കാൻ സാധിക്കുന്ന ചില ഭാഗങ്ങളുണ്ട്. നമുക്ക് വിങ്ങിലേക്ക് മടങ്ങി വരാം. വിങ്ങിൻ്റെ ഒരു ക്രോസ് സെക്ഷൻ എടുക്കാം. അതിൻ്റെ ഒരു ചെറിയ ഭാഗം മുറിച്ചെടുത്ത് നോക്കുകയാണെങ്കിൽ അവിടെ പ്രത്യേക തരത്തിലുള്ള ഒരു രൂപം നമുക്ക് കാണാൻ സാധിക്കും. അതിനെയാണ് എയറോഫോയിൽ എന്ന് പറയുന്നത്. അതിൻ്റെ മുകൾ ഭാഗം അല്പം മുകളിലേക്ക് ഉന്തിയായിരിക്കും നിൽക്കുന്നത്. പിന്നീട് അത് പുറകിലേക്ക് പോകുമ്പോൾ അല്പം താഴ്ന്നു പോകുന്നതാണ്. അതേസമയം അതിൻ്റെ താഴ്ഭാഗത്തിന് ഇത്തരത്തിലുള്ള വലിയ വളവുകളൊന്നും സംഭവിക്കുന്നില്ല. പക്ഷേ ചെറിയ രീതിയിൽ അത് വളയുന്നുണ്ട് താനും. മുകൾ ഭാഗമാണ് ഏറ്റവും വലിയ രീതിയിൽ വളഞ്ഞു പോകുന്നത്. കാറ്റ് എല്ലായ്പ്പോഴും ശക്തമായിട്ട് തന്നെ വിമാനത്തിൽ പതിക്കുന്നതാണ്. വിമാനം മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ വിമാനത്തിൻ്റെ എതിർവശത്തേക്ക് ഒരു കാറ്റ് എപ്പോഴും ഉണ്ടായിരിക്കുന്നതാണ്. ആ കാറ്റ് ഈ വിങ്ങിലൂടെയും കടന്നു പോകുന്നതാണ്. വിങ്ങിൻ്റെ എയറോഫോയിൽ ഷേപ്പ് കാരണം അതിൻ്റെ മുകൾ ഭാഗത്തൂടെ പോകുന്ന കാറ്റ് അത് കൂടുതൽ വേഗതയിലായിരിക്കും സഞ്ചരിച്ചു പോകുന്നത്. അതേസമയം താഴ്ഭാഗത്തൂടെ പോകുന്ന കാറ്റ് അത് താരതമ്യേന കുറഞ്ഞ വേഗതയിലായിരിക്കും സഞ്ചരിച്ചു പോകുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു പ്രഷർ വേരിയേഷൻ സംഭവിക്കുന്നതാണ്. മുകൾ ഭാഗത്ത് താരതമ്യേന കുറഞ്ഞ പ്രഷറും താഴ്ഭാഗത്ത് കൂടിയ പ്രഷറുമാണ് ഉണ്ടാകുന്നത്. പ്രഷർ എന്താണ്? പ്രഷർ എന്ന് പറയുന്നത് വായു കൊടുക്കുന്ന ഒരു സമ്മർദ്ദമാണ്. ആ സമ്മർദ്ദം കാരണമാണ് മുകളിലേക്ക് വിമാനം ഉയരുന്നത്. താഴേക്ക് ഗുരുത്വാകർഷണ ബലം കാരണം വെയിറ്റ് എന്ന ഫോഴ്സ് ഉണ്ടെന്ന് പറഞ്ഞു.
ആ വെയിറ്റിനെയും അതിജീവിക്കാൻ സാധിക്കുന്ന ഒരു പ്രഷർ മുകളിലേക്കുണ്ടെങ്കിൽ വിമാനം മുകളിലേക്ക് തന്നെ ഉയരുന്നതാണ്. ഇനി ആംഗിൾ ഓഫ് അറ്റാക്ക് എന്ന ഒരു പാരാമീറ്റർ കൂടി പരിശോധിക്കാം. വിമാനത്തിൻ്റെ എതിർദിശയിലേക്ക് കാറ്റടിക്കുന്ന കാര്യം പറഞ്ഞു. ഈ എയറോഫോയിൽ അല്ലെങ്കിൽ ആ വിങ്ങിലേക്ക് ഏത് ആംഗിളിലാണ് കാറ്റടിക്കുന്നത്? അതാണ് ആംഗിൾ ഓഫ് അറ്റാക്ക്. ആംഗിൾ ഓഫ് അറ്റാക്ക് വർദ്ധിക്കുന്നതനുസരിച്ച് തന്നെ ലിഫ്റ്റും വർദ്ധിക്കുന്നതാണ്. റൈറ്റ് ബ്രദേഴ്സ് ആണ് ആദ്യമായിട്ട് ഒരു വിമാനം സൃഷ്ടിക്കുന്നത്. ആ വിമാനം ഭംഗിയായിട്ട് അവർക്ക് പറപ്പിക്കാനും സാധ്യമായി. റൈറ്റ് ഫ്ലയർ എന്ന പേരിലാണ് ആ വിമാനം അറിയപ്പെടുന്നത്. അതിലും ഇതേ രീതിയിലുള്ള ഒരു സാങ്കേതിക വിദ്യ തന്നെയാണ് അവർ ഉപയോഗിച്ചിരുന്നത്. എയറോഫോയിൽ അതിലും ഉണ്ടായിരുന്നു. എന്നാൽ ഇന്നത്തെ വിമാനങ്ങൾ കാണാൻ സാധിക്കുന്ന അത്രയും വലിപ്പമേറിയിട്ടുള്ള ഒരു എയറോഫോയിലൊന്നും ഉണ്ടായിരുന്നില്ല അവിടെ ഉണ്ടായിരുന്നത് ഒരു ചെറിയ കർവ് മാത്രമാണ്. എയറോഫോയിലിൻ്റെ മുകൾ വശത്തിനോട് സാമ്യമുള്ള ഒരു കർവ് മാത്രം. അത്തരത്തിലുള്ള 2 കർവുകളാണ് റൈറ്റ് ബ്രദേഴ്സിൻ്റെ വിമാനത്തിൽ ഉണ്ടായിരുന്നത്. എന്നാൽ അത് തന്നെ ധാരാളമായിരുന്നു. കാരണം റൈറ്റ് ബ്രദേഴ്സിൻ്റെ വിമാനം താരതമ്യേന വളരെയധികം ഭാരം കുറഞ്ഞ ഒരു വിമാനമാണ്. അതിൽ കാര്യമായിട്ട് യാത്രക്കാരൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് മാത്രം മതി അവിടെ പ്രോപ്പറായിട്ടുള്ള ഒരു ലിഫ്റ്റ് നൽകാൻ. വീഡിയോയുടെ തുടർന്നുള്ള ഭാഗങ്ങളിലേക്ക് പോകുന്നതിന് മുൻപ് ഒരു കാര്യം, നിരവധി ആളുകൾ എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എങ്ങനെയാണ് എന്നെപ്പോലെ ഒരു ആസ്ട്രോണമർ അല്ലെങ്കിൽ ഒരു ആസ്ട്രോഫിസിസ്റ്റ് ആവുക എന്നത്. നമ്മുടെ ഇന്ത്യ എടുക്കുകയാണെങ്കിൽ ഇവിടെ ആസ്ട്രോണമിയിൽ ഒരു കോഴ്സ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ പ്രയാസമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു ആസ്ട്രോഫിസിസ്റ്റ് ആവുക എന്ന് പറയുന്നത് ദുർഘടം പിടിച്ചിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതിന് ഒരു മാറ്റം ഉണ്ടാകാൻ വേണ്ടി നമ്മൾ ഒരു കോഴ്സ് തന്നെ ആരംഭിച്ചിട്ടുണ്ട്. പൂർണ്ണമായിട്ടും ഓൺലൈനിലൂടെയാണ് ഈ കോഴ്സ് നടപ്പിലാക്കുക. പാസ്സാകുന്നവർക്ക് അഡ്വാൻസ്ഡ് ആസ്ട്രോഫിസിസ്റ്റിൻ്റെ സർട്ടിഫിക്കറ്റ് ലഭ്യമാകുന്നതാണ്. നിങ്ങളുടെ സമയമനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ദിവസങ്ങൾ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഈ കോഴ്സ് ഏത് പ്രായത്തിലുള്ളവർക്കും ഏത് വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്കും ഒരുപോലെ അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഈ കോഴ്സിൻ്റെ അവസാന ഘട്ടത്തിൽ എന്നോടൊപ്പം റിസർച്ച് ചെയ്യാനുള്ള ഒരു അവസരം കൂടി നിങ്ങൾക്ക് ലഭ്യമാകുന്നുണ്ട്. ഓൺലൈനിലൂടെ ആയിരിക്കും ആ റിസർച്ച് സെഷൻ നടപ്പിലാക്കുക. ഒരിക്കൽ ഈ കോഴ്സിൽ രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞാൽ ഇതിലെ ക്ലാസ്സുകളും സ്റ്റഡി മെറ്റീരിയൽസും നിങ്ങൾക്ക് ആയുഷ്കാലം ഉപയോഗിക്കാവുന്നതാണ്. അഡ്വാൻസ്ഡ് ആസ്ട്രോഫിസിക്സ് കോഴ്സിൻ്റെ ഫീസ് 3000 രൂപയാണ്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ 50% ഡിസ്കൗണ്ട് ലഭ്യമാകുന്നതാണ്. അതിനുവേണ്ടി വീഡിയോയിൽ കാണുന്നത് പോലെ അഡ്വാൻസ് എന്ന പ്രോമോ കോഡ് ഉപയോഗിക്കുക. ഫ്ലാറ്റ് ആൻഡ് ഫ്ലോപ്പ് എന്ന ഭാഗം കൂടി ഈ വിമാനത്തിൻ്റെ ചിറകുകളിലുണ്ട്. അതും പൈലറ്റിന് പ്രവർത്തിപ്പിക്കാൻ സാധിക്കുന്നതാണ്. വിമാനത്തിൻ്റെ വായുവിലൂടെയുള്ള സഞ്ചാരത്തെ സഹായിക്കുന്ന പ്രധാനമായിട്ടും 3 ഫാക്ടറുകളാണ് അപ്പോഴുള്ളത്. ഒന്ന് വിമാനത്തിൻ്റെ വേഗത തന്നെ. ആ വേഗത കാരണം അവിടെ എയറിന് ഒരു സ്പീഡ് ഉണ്ടായിരിക്കുന്നതാണ്. ആ സ്പീഡിനുണ്ടാകുന്ന വ്യതിയാനം കാരണമാണ് മുകളിലേക്ക് ഉയർന്നു പോകുന്നത്. മറ്റൊന്ന് ആംഗിൾ ഓഫ് അറ്റാക്ക് ആണ്. അതെന്താണെന്ന് നമ്മൾ പരാമർശിച്ചു കഴിഞ്ഞു. മൂന്നാമത്തത് സ്ലാറ്റ് ആൻഡ് ഫ്ലോപ്പ് ആണ്. ഇനി നമുക്ക് ടേക്ക് ഓഫിലേക്ക് മടങ്ങി വരാം. ത്രസ്റ്റർ പ്രവർത്തിക്കുന്നുണ്ട്. അത് കാരണം വിമാനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പ്രത്യേക വേഗത കഴിയുമ്പോഴേക്കും ആ വിമാനത്തിൻ്റെ ചിറകിൻ്റെ ഭാഗമായ സ്ലാറ്റും ഫ്ലാപ്പും അത് രണ്ടും പ്രവർത്തിപ്പിക്കുന്നതാണ്. അത് പ്രവർത്തിപ്പിക്കുന്നത് കാരണം ആംഗിൾ ഓഫ് അറ്റാക്ക് വർദ്ധിക്കുന്നതാണ്. വിമാനത്തിന് നല്ല രീതിയിലുള്ള ഒരു ലിഫ്റ്റ് ലഭ്യമാകുന്നതാണ്. വെയിറ്റിനെ അതിജീവിക്കുന്ന രീതിയിലേക്ക് ലിഫ്റ്റ് ഉയരുമ്പോൾ വിമാനവും മുകളിലേക്ക് ഉയരുന്നതാണ്. പക്ഷേ വിമാനം ഉയരുന്നതിന് മുൻപ് പൈലറ്റ് മറ്റൊരു കാര്യം കൂടി ചെയ്യുന്നതാണ്. അത് അതിൻ്റെ ടെയിലുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. ടെയിലിൽ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള 2 ഭാഗങ്ങളുള്ള കാര്യം നമ്മൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നു. അതിനെ എലിവേറ്റർ എന്നും റൂഡർ എന്ന പേരിലുമാണ് വിശേഷിപ്പിക്കുന്നത്. എലിവേറ്റർ വെർട്ടിക്കലായിട്ടുള്ള ഫോഴ്സിനെയാണ് നേരിടുന്നത് അല്ലെങ്കിൽ അതിനെ കൺട്രോൾ ചെയ്യുന്നത്. അതേസമയം റൂഡർ ഹൊറിസോണ്ടൽ ആയിട്ടുള്ള ഫോഴ്സിനെയാണ് കൺട്രോൾ ചെയ്യുന്നത്. ഇവിടെ വിമാനം മുകളിലേക്ക് ഉയരുന്നതിന് മുൻപ് എലിവേറ്ററിനെ അല്പം മുകളിലേക്ക് ഉയർത്തുന്നു. ഇതിനെ തുടർന്ന് കൂടുതൽ ആംഗിൾ ഓഫ് അറ്റാക്ക് ആണ് അവിടെ ലഭ്യമാകുന്നത്. ശക്തമായിട്ടുള്ള ഒരു ലിഫ്റ്റ് അവിടെ ഉണ്ടാകുന്നു. ആ ലിഫ്റ്റിനെ തുടർന്ന് വിമാനം പതിയെ മുകളിലേക്ക് ഉയരുകയാണ്. സാധാരണഗതിയിൽ ആംഗിൾ ഓഫ് അറ്റാക്ക് ടേക്ക് ഓഫ് സമയത്ത് 15 ഡിഗ്രി ആയിരിക്കും. വിമാനത്തിൻ്റെ ചിറകിന് മറ്റൊരു പ്രാധാന്യം കൂടിയുണ്ട്. ത്രസ്റ്റിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ത്രസ്റ്റ് കാരണമാണ് വിമാനം മുന്നോട്ട് പോകുന്നത്. ആ ത്രസ്റ്റ് ഉണ്ടാകുന്നത് എഞ്ചിൻ്റെ പ്രവർത്തനം കാരണമാണ്. എഞ്ചിൻ പ്രവർത്തിക്കണമെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഫ്യുവൽ അത്യാവശ്യമാണ്. ഈ ഫ്യുവൽ എവിടെയാണ് സ്റ്റോർ ചെയ്യുന്നത്? അത് വിങ്ങിൽ തന്നെയാണ് സ്റ്റോർ ചെയ്യുന്നത്. നമ്മുടെ വിമാനം ഇപ്പോൾ ടേക്ക് ഓഫ് ചെയ്ത് മുകളിലേക്ക് ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. ആ ഒരു ഫേസിനെയാണ് നമ്മൾ ക്ലൈം ഫേസ് എന്ന പേരുകൊണ്ട് വിശേഷിപ്പിക്കുന്നത്. ഈ സമയത്ത് അതിശക്തമായിട്ടുള്ള ഒരു ഡ്രാഗ് ഫോഴ്സ് ആയിരിക്കും അവിടെ അനുഭവപ്പെടുക. കാരണം ശക്തമായ രീതിയിൽ കാറ്റ് വിമാനത്തിൻ്റെ മുന്നിലേക്ക് അടിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അതിനെ അതിജീവിക്കണമെങ്കിൽ, വിമാനം മുന്നോട്ട് തന്നെ പോകണമെങ്കിൽ അവിടെ ത്രസ്റ്റ് കൂടുതലായി വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. എഞ്ചിൻ കൂടുതലായി പ്രവർത്തിപ്പിച്ച് ത്രസ്റ്റ് കൂടുതലായി അവിടെ ഉൽപ്പാദിപ്പിക്കുന്നു. അതിനെ തുടർന്ന് ഡ്രാഗിനെ അതിജീവിക്കാൻ ഇവിടെ സാധ്യമാകുന്നുണ്ട്. അങ്ങനെ കുറേ അധികം നേരം സഞ്ചരിച്ച് കഴിയുമ്പോഴേക്കും വിമാനം അതിൻ്റെ ലെവലിലേക്ക് എത്തിച്ചേരുന്നതാണ്. അങ്ങനെ ഒരേ ലെവലിൽ തന്നെ അത് സഞ്ചരിക്കുന്നതുമാണ്. ക്ലൈം ഫേസ് അവിടെ അവസാനിക്കുകയാണ്.
ഈ സമയത്ത് ഡ്രാഗും ത്രസ്റ്റും തുല്യമായിരിക്കും. അതുപോലെ തന്നെ ലിഫ്റ്റും വെയിറ്റും അവിടെ തുല്യമായിരിക്കും. അങ്ങനെ ശാന്തമായ രീതിയിൽ വിമാനം മുന്നോട്ട് പോവുകയാണ്. അതിനെ മുന്നോട്ട് പോകാനായിട്ട് സഹായിക്കുന്നത് അതിൻ്റെ ത്രസ്റ്റ് തന്നെയാണ്. ആ ത്രസ്റ്റ് കാരണം വിമാനം മുന്നോട്ട് പോകുന്നു. ഇനി വിമാനത്തിന് ദിശ തിരിക്കേണ്ടതായിട്ടുണ്ട്. കാരണം എപ്പോഴും ഒരേ സ്ട്രെയിറ്റ് ലൈനിൽ തന്നെയല്ല സഞ്ചരിക്കേണ്ടത്. നമ്മുടെ ഡെസ്റ്റിനേഷൻ മാറുന്നതനുസരിച്ച് ആ വിമാനത്തിൻ്റെ സഞ്ചാര പഥത്തിലും മാറ്റങ്ങൾ വരുത്തേണ്ടതായിട്ടുണ്ട്. എങ്ങനെയാണ് ആ മാറ്റങ്ങൾ വരുത്തുന്നത്? നമ്മളൊരു കാർ ഓടിക്കുകയാണെങ്കിൽ സ്റ്റിയറിംഗ് തിരിക്കുന്നതിലൂടെ തന്നെ നമുക്ക് കാറിനെ തിരിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇവിടെ എന്താണ് സംഭവിക്കുക? ഒരു മാർഗം എന്ന് പറയുന്നത് റൂഡറിനെ ചലിപ്പിക്കുക. റൂഡർ എന്താണെന്ന് നമ്മൾ പറഞ്ഞു, അത് ഹൊറിസോണ്ടൽ ആയിട്ടുള്ള ഫോഴ്സിനെ കൺട്രോൾ ചെയ്യുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ഹൊറിസോണ്ടൽ ആയിട്ടുള്ള ചലനങ്ങൾ ഇവിടെ സാധ്യമാകേണ്ടതാണ്. തീർച്ചയായിട്ടും അത് സാധ്യമാകുന്നതുമാണ്. റൂഡർ ഉപയോഗിച്ചിട്ട് നമുക്ക് വലതുവശത്തേക്കോ അല്ലെങ്കിൽ ഇടതുവശത്തേക്കോ വിമാനത്തെ തിരിക്കാവുന്നതാണ്. പക്ഷേ അത് യാത്രക്കാരിൽ വലിയ രീതിയിലുള്ള ഒരു ഡിസ്കംഫോർട്ടായിരിക്കും സൃഷ്ടിക്കുന്നത്. അതുകൊണ്ട് തന്നെ റൂഡർ ഉപയോഗിക്കാൻ പാടില്ല. വിമാനത്തിൻ്റെ ചിറകിൽ എയിലറോൺ എന്ന പേരിൽ അറിയപ്പെടുന്ന ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ചെറിയൊരു ഭാഗമുണ്ട്. ആ എയിലറോണിൽ മാറ്റങ്ങൾ വരുത്തുന്നതിലൂടെ നമുക്ക് വിമാനത്തെ തിരിക്കാൻ സാധിക്കുന്നതാണ്. ഉദാഹരണത്തിന് നമുക്ക് വലതുവശത്തേക്കാണ് വിമാനത്തെ തിരിക്കേണ്ടതെന്ന് എടുക്കുക. അങ്ങനെയാണെങ്കിൽ ഇടതുവശത്തെ ചിറകിലുള്ള എയിലറോൺ താഴേക്ക് തിരിക്കുക. അങ്ങനെ താഴേക്ക് തിരിക്കുന്നതിലൂടെ ആ ഭാഗത്ത് ആ ചിറകിൽ കൂടുതൽ ലിഫ്റ്റ് അനുഭവപ്പെടുന്നതാണ്. അതേസമയം വലതുവശത്തെ ചിറകിലുള്ള എയർഫോയിൽ അത് മുകളിലേക്ക് തിരിക്കുക. അങ്ങനെ മുകളിലേക്ക് തിരിക്കുന്നതിലൂടെ അവിടുത്തെ ലിഫ്റ്റ് അല്പം ഒന്ന് കുറയുന്നതാണ്. അത് കാരണം എന്താണ് സംഭവിക്കുക? ഇടതുവശത്തെ ചിറക് അല്പം മുകളിലേക്ക് ഉയരുകയും വലതുവശത്തെ ചിറക് അല്പം താഴേക്ക് താഴുകയും ചെയ്യുന്നു. അങ്ങനെ വിമാനത്തിന്റെ ഒരു ഭാഗം മുകളിലേക്ക് ഉയരുകയും ഒരു ഭാഗം താഴേക്ക് താഴുകയും ചെയ്യുന്നു. അങ്ങനെ വിമാനത്തിന്റെ ഒരു ഭാഗം മുകളിലേക്ക് ഉയരുകയും മറുഭാഗം താഴേക്ക് താഴുകയും ചെയ്യുന്നു. അങ്ങനെ ചരിയുന്നത് കാരണം അത് വലതുവശത്തേക്ക് തിരിഞ്ഞു പോകുന്നതാണ്. ഇതിനെ ഒരുപാട് ഫാക്ടറുകൾ സ്വാധീനിക്കുന്നതാണ്. എത്രമാത്രം വേഗതയിലാണ് വിമാനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, എത്രമാത്രം ഡിഗ്രിയിലുള്ള ചരിവാണ് എയർഫോയിൽ വരുത്തിയിരിക്കുന്നത്, ലെഫ്റ്റിൽ എത്രയാണ്, റൈറ്റിൽ എത്രയാണ്, അവിടെ ഉണ്ടാകുന്ന ലിഫ്റ്റിന്റെയും വെയിറ്റിന്റെയും വ്യതിയാനം എത്രയാണ്, ഈ ഫാക്ടറുകളുമായി ബന്ധപ്പെട്ടിട്ടാണ് വിമാനം തിരിയുന്നത്. അത് എത്രമാത്രം തിരിയുന്നു എന്നത് ഇതിൽ കൊടുത്തിരിക്കുന്ന ഓരോ അളവുകോലിലും ഉണ്ടാകുന്ന വ്യതിയാനങ്ങൾ കാരണമാണ്. ഇങ്ങനെ എയർഫോയിൽ ഉപയോഗിച്ച് വിമാനത്തെ തിരിക്കുന്നത് കൊണ്ട് യാത്രക്കാരിൽ കാര്യമായിട്ടുള്ള ഡിസ്കംഫോർട്ട് ഒന്നും തന്നെ സംഭവിക്കുന്നില്ല. സുഖകരമായിട്ട് അവർക്ക് യാത്ര ചെയ്യാൻ സാധ്യമാകുന്നു. നമ്മളിപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് പൈലറ്റ് യാഥാർത്ഥ്യമാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. കാറിൽ നമുക്ക് സ്റ്റിയറിംഗ് ഉള്ളതുപോലെ ബൈക്കിൽ നമുക്ക് ഹാൻഡിൽ ഉള്ളതുപോലെ തന്നെ വിമാനത്തിൽ പൈലറ്റിന്റെ മുൻപിലായിട്ട് ഒരു ഹാൻഡിലുണ്ട്. ആ ഹാൻഡിലിന്റെ പേരാണ് കൺട്രോൾ യോക്ക്. ആ കൺട്രോൾ യോക്ക് വലത്തേക്ക് തിരിക്കുമ്പോഴാണ് വിമാനം വലത്തേക്ക് തിരിയുന്നത്. അതുപോലെ അത് ഇടത്തേക്ക് തിരിക്കുമ്പോഴാണ് ഇടത്തോട്ട് തിരിയുന്നത്. അങ്ങനെയുള്ള തിരിവുകൾ സംഭവിക്കുമ്പോഴാണ് വിമാനത്തിൻ്റെ എയർഫോയിൽ പ്രവർത്തിക്കുന്നതും അതനുസരിച്ചുള്ള തിരിവ് ഉണ്ടാകുന്നത്. ഈ അതേ ഹാൻഡിൽ തന്നെ മുകളിലേക്കും താഴേക്കും ഉയർത്താൻ സാധിക്കുന്നതാണ്. അതനുസരിച്ച് എലിവേറ്ററിൽ വേണ്ട മാറ്റങ്ങളും സംഭവിക്കുന്നതാണ്. കാറിൽ നമുക്ക് ലിവർ ഉണ്ട്. ലിവർ ഉപയോഗിച്ച് ഗിയർ മാറ്റാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ ഒരു ത്രോട്ടിൽ കൺട്രോൾ ഉണ്ട്. ആ ത്രോട്ടിൽ കൺട്രോളിനെ നമുക്ക് മുന്നോട്ടും പിന്നിലേക്കും തിരിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അങ്ങനെ മുന്നോട്ടും പിന്നിലേക്കും തിരിക്കുന്നതനുസരിച്ചാണ് എഞ്ചിൻ്റെ വേഗത വർദ്ധിക്കുന്നതും കുറയുന്നതും. കാർ ഓടിക്കുമ്പോൾ എങ്ങനെയാണ് നമ്മൾ ബ്രേക്കുകൾ ഉപയോഗിക്കുന്നത്? അത് തീർച്ചയായിട്ടും നമ്മുടെ കാലുകൾ ഉപയോഗിച്ചിട്ട് തന്നെയാണ്. അതുപോലെ തന്നെ കാലുകൾ ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കേണ്ട ഒരു ഭാഗവും വിമാനത്തിൻ്റെ കോക്പിറ്റിലുണ്ട്. അതാണ് റൂഡർ കൺട്രോൾ. റൂഡറിനെ കുറിച്ചും എലിവേറ്ററിനെ കുറിച്ചും നമ്മൾ പറഞ്ഞു. ടെയിലുള്ള ഭാഗങ്ങളാണ്, അത് ചലിക്കുന്ന ഭാഗങ്ങൾ കൂടിയാണ്. അതിനെ ചലിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ച് നമ്മളിവിടെ പറയുകയുമുണ്ടായി. വിമാനം നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി അതിനെ ഭംഗിയായിട്ട് ലാൻഡ് ചെയ്യിപ്പിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിനുവേണ്ടി ത്രസ്റ്റ് കുറയ്ക്കുക, അതായത് വിമാനത്തിൻ്റെ മുന്നോട്ടുള്ള വേഗത കുറയ്ക്കേണ്ടതാണ്. അതിനു വേണ്ട മാറ്റങ്ങളൊക്കെ ആ ലിവറിന് സമാനമായിട്ടുള്ള എക്യുപ്മെൻറ്റിൽ പൈലറ്റ് ചെയ്യുന്നുമുണ്ട്. പതിയെ വിമാനത്തിൻ്റെ വേഗത കുറഞ്ഞു വരുന്നു. ആ സമയത്ത് തന്നെ വിമാനത്തിൻ്റെ നോസ് അല്ലെങ്കിൽ മൂക്ക് അല്പം താഴേക്ക് താക്കുകയാണ്. അത് ടെയിലുള്ള ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഭാഗങ്ങൾ ഉപയോഗിച്ചിട്ടാണ് യാഥാർത്ഥ്യമാക്കുന്നത്. നോസ് താഴേക്ക് വരുന്നു, വേഗത കുറയുന്നു. അതിനെ തുടർന്ന് അവിടെ ഡ്രാഗ് വർദ്ധിക്കുകയാണ്. ത്രസ്റ്റിനേക്കാൾ കൂടുതൽ ഇപ്പോൾ ഡ്രാഗാണ്. ആംഗിൾ ഓഫ് അറ്റാക്ക് ഇപ്പോൾ കുറയ്ക്കേണ്ടതായിട്ടുണ്ട്. അത് കുറയ്ക്കാൻ വേണ്ടി വീണ്ടും ഫ്ലാപ്പിനെയും സ്ലാറ്റിനെയും പ്രവർത്തിപ്പിക്കുന്നു. തുടർന്ന് വെയിറ്റ് ആണ് ലിഫ്റ്റിനേക്കാൾ കൂടുതലായിട്ടുണ്ടാകുന്നത്. പതിയെ വിമാനം താഴേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കൺട്രോൾഡ് ആയിട്ടുള്ള ഒരു രീതിയിലാണ് അത് യാഥാർത്ഥ്യമാകുന്നത്. കൺട്രോളായിട്ട് തന്നെ പതിയെ അത് വേഗത കുറച്ച് താഴേക്ക് ലാൻഡ് ചെയ്യാൻ വേണ്ടി ഒരുങ്ങുന്നതാണ്. ആ സമയത്ത് ലാൻഡ് ചെയ്യാൻ വേണ്ടി അതിൻ്റെ വീലുകൾ വെളിയിലേക്ക് വരുന്നു. പിന്നെ വേഗത കുറഞ്ഞ് ലാൻഡിങ്ങിലേക്ക് തന്നെ കടക്കുകയാണ്. കൃത്യമായിട്ടുള്ള റൺവേ കണ്ടെത്തി ആ ഭാഗത്തേക്ക് തന്നെ വിമാനത്തെ എത്തിക്കുകയാണ് പൈലറ്റ് ഇവിടെ ചെയ്യുന്നത്. അങ്ങനെ പതിയെ ആ വിമാനം ലാൻഡ് ചെയ്യാനായിട്ട് തുടങ്ങുന്നു. അതേസമയം തന്നെ ഡ്രാഗിനെ കൂടുതൽ വർദ്ധിപ്പിക്കാനായിട്ട്
സ്പോയിലർ സെഗ്മെന്റ് കൂടി പ്രവർത്തിപ്പിക്കുന്നുണ്ട്. സ്പോയിലർ സെഗ്മെന്റ് സ്ഥിതി ചെയ്യുന്നത് വിങ്ങിൽ തന്നെയാണ്. ലാൻഡ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അത് സാധാരണഗതിയിൽ ഉപയോഗിക്കുന്നത്. അങ്ങനെ അതിൻ്റെയും കൂടെ സഹായത്താൽ വിമാനത്തെ പതിയെ റൺവേയിലേക്ക് ഇറക്കുകയാണ്. റൺവേയിൽ വീലിലൂടെ അത് സഞ്ചരിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അതിൻ്റെ വേഗത കുറയ്ക്കേണ്ടതായിട്ടുണ്ട്. ടേക്ക് ഓഫിൽ സംഭവിച്ചതിൻ്റെ നേരെ വിപരീതമായിട്ടുള്ള കാര്യമാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. ഇവിടെ ഒരു റിവേഴ്സ് ത്രസ്റ്റ് അവിടെ പ്രവർത്തിപ്പിക്കുന്നു. എഞ്ചിനിലൂടെ തന്നെയാണ് അത് യാഥാർത്ഥ്യമാക്കുന്നത്. ത്രസ്റ്റ് ഉപയോഗിച്ച് നേരത്തെ വിമാനത്തെ മുന്നോട്ട് കൂടുതൽ വേഗതയിൽ സഞ്ചരിപ്പിച്ചപ്പോൾ ഇവിടെ റിവേഴ്സ് ത്രസ്റ്റ് ഉപയോഗിച്ചിട്ട് വിമാനത്തിൻ്റെ വേഗത കുറയ്ക്കുകയാണ്. ബ്രേക്ക് അപ്ലൈ ചെയ്യുന്നത് പോലെ തന്നെയുള്ള ഒരു പ്രക്രിയയാണ് ഇവിടെ സംഭവിക്കുന്നത്. അങ്ങനെ അത് മുന്നോട്ട് പോവുകയും അതിൻ്റെ വേഗത ക്രമാതീതമായി കുറഞ്ഞു വരികയും ചെയ്യുന്നു. അങ്ങനെ കുറഞ്ഞ് നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിച്ചേരുമ്പോൾ വിമാനം പൂർണ്ണമായിട്ടും അവിടെ നിൽക്കുന്നതാണ്. ഇത് വിമാനത്തിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ലഘുവായിട്ടുള്ള ഒരു വിവരണമാണ്. വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ്. അത് പരമാവധി ലഘുവായി നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് ഞാനിവിടെ നടത്തിയത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇത്തരത്തിലുള്ള കോംപ്ലക്സ് ആയിട്ടുള്ള എഞ്ചിനീയറിംഗ് വിസ്മയങ്ങളുടെ പ്രവർത്തനങ്ങൾ ലഘുവായ ഭാഷയിൽ നിങ്ങൾക്ക് അറിയണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഏത് യന്ത്രങ്ങളുടെ പ്രവർത്തനങ്ങളാണ് നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ടതെന്ന് കൂടി ആ കമൻറ്റിൽ പ്രതിപാദിക്കുക.